പ്രണവ് മോഹൻലാലിനെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി എത്തിയതോടെ ട്രോളന്മാർ വിടാതെ പിന്തുടരുന്ന നടിയാണ് ഗായത്രി സുരേഷ്. സിനിമയിലെ പ്രകടനങ്ങൾക്കൊപ്പം തന്നെ താരത്തെ പ്രശസ്തയാക്കിയതിൽ അഭിമുഖങ്ങൾക്കും ട്രോളുകൾക്കും വലിയ പങ്കുണ്ട്. താൻ എന്തു പറഞ്ഞാലും ചെയ്താലും അത് ട്രോളാകും, പിന്നെ എന്ത് ചെയ്താലും കുഴപ്പം എന്താണെന്ന് അടുത്തിടെ നടി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. മറയില്ലാതെ എന്തും തുറന്നു സംസാരിക്കുന്നതാണ് ഗായത്രി ട്രോളന്മാർക്ക് പ്രിയങ്കരിയാകാൻ കാരണവും. ഒരുപക്ഷെ സിനിമയേക്കാൾ ഗായത്രിയുടെ അഭിമുഖങ്ങൾക്കാണ് പ്രേക്ഷക പ്രീതി കൂടുതലെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. തന്റെ പിന്നാലെ നടന്ന ശല്യം ചെയ്ത ഒരാളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ താരം. സിനിമയിലെത്തുന്നതിന് മുൻപ് ഗായത്രി ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. ഈ കാലത്തായിരുന്നു ഗായത്രിയുടെ പിന്നാലെ ഒരാൾ നടന്നത്. താൻ പോകുന്നയിടത്തെല്ലാം അയാൾ വരുമായിരുന്നുവെന്നും താൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ താഴെ താമസമാക്കുക വരെ ചെയ്തിരുന്നുവെന്നും ഗായത്രി പറയുന്നുണ്ട്. ബാങ്കിൽ ജോലി ചെയ്യുന്ന കാലത്ത് എൻ്റെ പിറകെ ഒരാൾ നടക്കുമായിരുന്നു. പോകുന്നയിടത്തെല്ലാം പിന്നാലെ വരും. ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിൻ്റെ താഴെ തന്നെ മുറിയെടുത്ത് താമസവും തുടങ്ങി. അടിക്കടി വന്ന് ഡോറിൽ മുട്ടും. ബാങ്കിൽ എല്ലാവരോടും പറഞ്ഞത് ഞാൻ അയാളെ പ്രണയിച്ച് സിനിമയിലെത്തിയപ്പോൾ ചതിച്ചുവെന്നാണ്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ അഭിമുഖങ്ങളിൽ ഈ സംഭവം പറയാൻ തുടങ്ങിയതോടെ അയാൾ പിന്നാലെ നടക്കുന്നത് നിർത്തിയെന്നാണ് ഗായത്രി പറയുന്നത്. അതേസമയം സിനിമാ രംഗത്തു നിന്നും തനിക്ക് ലഭിച്ചൊരു പ്രപ്പോസലിനെ കുറിച്ചും ഗായത്രി മനസ്സ് തുറക്കുന്നുണ്ട്. അദ്ദേഹത്തോട് താൻ നോ പറയുകയായിരുന്നുവെന്നും നടി പറഞ്ഞു. സിനിമാ നടനായതുകൊണ്ടല്ല അദ്ദേഹത്തോട് നോ പറഞ്ഞത്, എനിക്ക് ആ വൈബ് കിട്ടിയില്ല എന്നതുകൊണ്ടാണെന്നാണ് ഗായത്രി ഇതിനെക്കുറിച്ച് പറയുന്നത്. സിനിമയിൽ നിന്ന് വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിൽ പ്രണവിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് താൻ പറയില്ലായിരുന്നുവെന്നും അവർ പറഞ്ഞു. പ്രണവിനോട് ഇഷ്ടമുണ്ടെന്നും താരത്തെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഗായത്രി പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. മോഹൻലാലിന്റെ മരുമകളായി മാറാൻ ആഗ്രഹമുണ്ടെന്നാണ് താരം പറഞ്ഞത്. ഇതിന്റെ പേരിൽ താരത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പൂരമായിരുന്നു. എന്നാൽ പിന്നീടും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഗായത്രി. തനിക്കെതിരെയുള്ള ട്രോളുകളിൽ തളരാതെ മുന്നോട്ട് പോകുകയാണിവർ. നേരത്തെ തനിക്കെതിരെ ട്രോളുകൾ കുന്നുകൂടിയപ്പോൾ ട്രോളുകൾ നിരോധിക്കണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗായത്രി സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. ഇതും വലിയ വാർത്തയായി മാറിയിരുന്നു. ഗായത്രിയുടെ അഭിമുഖങ്ങൾക്കും ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ തനിക്കെതിരെയുള്ള ട്രോളുകൾ ഗായത്രിയെ മറയില്ലാതെ സംസാരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ജനപ്രീതിയും കുറയുന്നില്ല. 2014 മിസ് കേരളയായിരുന്നു ഗായത്രി. പിന്നാലെ 2015 കുഞ്ചാക്കോ ബോബൻ ചിത്രം ജംന പ്യാരിയിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. തൃശൂർ ശൈലിയിലുള്ള സംസാരമാണ് ഗായത്രിയെ തുടക്കത്തിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന താരമാക്കി മാറ്റിയത്. പിന്നീട് സഖാവ്, ഒരേ മുഖം, ഒരു മെക്സിക്കൻ അപാരത തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. എസ്കേപ്പാണ് ഗായത്രിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ന്യൂസ് ഡെസ്ക്, ക്ലിപ്പ് മലയാളം.